കോവിലിലെ നാദസ്വര കച്ചേരി കഴിഞ്ഞു വരും പൊണ്ണുനാ ഭാഗ്യലക്ഷ്മി. കൽപ്പാത്തി ഗ്രാമത്തിൽ അഗ്രഹാരത്തിൽ പിറന്ന നാദസ്വര വിദ്വാൻ വീരമണി അയ്യർ തൻ ഏകമകൾ ഭാഗ്യലക്ഷ്മി. അമ്മയില്ലാതെ വളർന്ന പൊണ്ണ് ഉത്സവപ്പറമ്പിലെ നാദസ്വരവേദിയിൽ ഒരു നാളച്ചൻ തളർന്നു വീണു. വിധിവേറെയില്ലാതെ അന്നത്തിനായി മാമന്മാർക്കൊപ്പം നാദസ്വര കച്ചേരിക്കിറങ്ങിയവൾ. നാദസ്വരത്തിൽ പുതുതാളങ്ങൾ ഉയർത്തി ഞാൻ ദേവിതന്തിടം പേറ്റും നീലകണ്ഠൻ കൊമ്പനിൽ കേമനാം കരിവീരൻ അവന്റെ പാപ്പാൻ വേലായുധൻ കാഴ്ചതൻ പൂരമാണാ പുരുഷൻ. നാദസ്വരമൂതും എന്നെ നോക്കി കുസൃതിയാൽ അവൻ എന്നെ കണ്ണടച്ചു കാട്ടി. മുഖം തിരിച്ചു ഞാൻ പിറുപിറുത്തു എങ്കിലും എൻ മനസ്സിൽ അവൻ തങ്ങി നിന്നു. പല പല ഉത്സവ പറമ്പുകളിൽ പിന്നെയും ഞങ്ങൾ കണ്ടുമുട്ടി. എനിക്കൊരു ജീവിത മോഹമേകി സന്മനസ്സുള്ളൊരു ആനപ്പാപ്പാൻ. ഏയ് നാദസ്വരം, നീ എന്റെ കൂടെ പോരുന്നു. ഒരു നാളച്ഛനെ കാണാൻ ഊരുകാരെല്ലാം ചേർന്നു വന്നു. ആനക്കാരനോടാണ് കമ്പം മോൾക്ക് അഗ്രഹാരത്തിൻ ശാപം ഈ പെണ്ണ്. ജീവിച്ചിരിക്കുന്ന മകൾക്ക് ഇരിക്ക പിണ്ടം ബലിച്ചോറുരുളകളാക്കവേ ഹൃദയം തകർന്നു മരിച്ചു പോയച്ഛൻ. നാളുകളേറെ കടന്നു പോയി ഉത്സവ പറമ്പുകൾ ഞങ്ങൾക്ക് സ്നേഹത്തിൻ കളിയരങ്ങായി. തിരുവില്വാമല ഉത്സവനാളിൽ നിരനിരയായി കൊമ്പന്മാർ നിറഞ്ഞു. മേളങ്ങൾ താളങ്ങൾ ഉയർന്നു, പിന്നെ കരഘോഷങ്ങൾ ആർപ്പുവിളികൾ. ആഘോഷ തിരക്കുകൾക്കിടയിൽ കേട്ടു ഒരു ചിഹ്നം വിളി. ആനവീരട്ടെ മതപ്പാടിളകി കലിത്തുള്ളി ഭ്രാന്തമാ. ശിരസിളക്കും നീലകണ്ഠനെ തളയ്ക്കുവാനാകാതെ പരിഭ്രമിക്കും വേലായുധനെ. ചുറ്റിയൻ കടവനെ നിലത്താഞ്ഞടിച്ചവൻ വകവരുത്തി. ചാരയിൽ മുങ്ങി കുളിച്ചു കിടപ്പുനാഥൻ വാടിത്തളർന്നൊരു തണ്ടുപോലെ. കണവൻ തന്നൊരു സ്നേഹ സമ്മാനമീ പൊന്നുമോൾ. ഇനി ഇവളെ എനിക്കെന്നും കൂടെയുള്ളൂ. പോകുവതെങ്ങോട്ടു ഞാൻ, ഇനി കഴിയുവതെങ്ങിനെ ഞാൻ. സങ്കടം ആഴക്കടലാണെങ്കിലും തളരാനാവില്ല ഞാൻ. ഇനി എൻ പൊന്നുമോൾക്കായി ഞാൻ ജീവിക്കും. നാൽക്കവലയിൽ നാണയത്തുട്ടിനായി നാദസ്വരമൂതി ഞാൻ ജീവിക്കും.